മനസ്സിലായോ എന്ന് ചോദിച്ചാൽ മനസ്സിലായി എന്ന് പറയണമെങ്കിൽ ശരിക്കും മനസ്സിലായിട്ട് പറഞ്ഞാൽ മതി. അപ്പൊ എന്താണ്, ഇതാണ് വേണ്ടത്. പറയണം, പറയണം, മനസ്സിലാകണം. അതിന്റെ സാഹിത്യത്തിന്റെ വാക്ക് വേറൊന്ന് ഫസാഹത്ത് എന്നാണ്. ഫസാഹത്ത് എന്നാൽ പ്രകാശം പൊട്ടിവിടരുക, നല്ലോണം ഇരുട്ടൊക്കെ മാഞ്ഞ് തെളിഞ്ഞ് കാർമേഘങ്ങളില്ലാതെ. അപ്പൊ സാഹിത്യം എന്നാണ് എന്താ സാധനം, പച്ചയായി മനസ്സിലാകുക. അതുകൊണ്ട് മുഹമ്മദ് നബി സ്വാസം പറഞ്ഞത് ആളുകൾക്ക് മനസ്സിലായി, അപ്പ കിട്ടി തല്ല്, അപ്പ കിട്ടി തല്ല്, അഹദ് എന്ന് പറഞ്ഞപ്പോ ബിലാലിന് അപ്പ കിട്ടി തല്ല്, സുമയെ അപ്പ തന്നെ കൊന്ന്. അപ്പോൾ പറയുന്നത് മനസ്സിലാകണം, മനസ്സിലാക്കാൻ പറ്റുന്നത് നമ്മൾ പറഞ്ഞു കൊടുക്കണം. അപ്പോൾ നമ്മുടെ പ്രമാണം എന്തായിരിക്കണം, അത് ആണ് നമ്മൾ പഠിക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് സഹാബിമാരെയാണ്. സഹാബിമാരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങൾ കേട്ട് മനസ്സിലാക്കിയത്, അള്ളാഹുവിന്റെ വചനങ്ങൾ കേട്ട് മനസ്സിലാക്കിയത്. അതുകൊണ്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം പ്രത്യേകം പറഞ്ഞു, ഉമയ്യനഹു മയ്യഇസ് മിൻകും ബഅദി, എന്റെ കാലശേഷം ആരെങ്കിലും ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഫസയറ ഇഖ്തിലാഫൻ കസീറ, അവർ അഭിപ്രായ വ്യത്യാസങ്ങൾ കാണുക തന്നെ ചെയ്യും. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവും. സുബൈക്കുന്നു തോന്നണോ വേണ്ടേ? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നും തോന്നിയിട്ടില്ല, സുബഹിക്ക് മാത്രമായി. ഒരൊറ്റ ദിവസം ഓതിയിട്ടില്ല. അഞ്ചു നേരം ഒരു മാസം ഓതി നിർത്തി. പിന്നീട് നബിയോ സഹാബിമാരോ ഒക്കെ തോന്നിയിട്ടില്ല. ഇബ്നു മാജയിലെ 1241 ഹദീസിൽ നിങ്ങൾക്ക് കാണാം, ഇന്നഹാ ബിദ്അത്തുൻ, അത് മോനെ അത് ബിദ്അത്താണ്, സുബഹിക്ക് കുനൂത്ത് ബിദ്അത്താണ്. മുജാഹിദ് പറയല്ല, മുജാഹിദ് പറയല്ല. പിന്നെയോ അബൂ ത്വാരിഖ് അൽ അഷ്ജഈ റളിയല്ലാഹു തആല അൻഹു, സഹാബിമാരാണ് പറയുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഔദു ബിസ്മി മോദി, മെല്ലെയാണ് ഓതിയത്. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നത് കാനു യഫ്തഹിഹു നബി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, നബിയും നാല് ഖലീഫമാരും സല്ലല്ലാഹു അലൈഹി വസല്ലം റളിയല്ലാഹു അൻഹു അവരെല്ലാവരും നമസ്കാരം ആരംഭിച്ചിരുന്നത് അൽഹംദു കൊണ്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും തറാവീഹ് നമസ്കാരത്തിൽ കുനൂത്ത് ഓതിയിട്ടില്ല, വിത്രിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതിയിട്ടില്ല. ഉമർ റളിയല്ലാഹുവിനെ കൽപ്പിച്ചപ്പോൾ കുനൂത്ത് വിത്രിൽ ഓതാൻ കൽപ്പിച്ചിട്ടില്ല. ചില സഹാബിമാരോട് ഹസൻ റളിയല്ലാഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതാൻ പറഞ്ഞിട്ടുണ്ട്. വ്യക്തിപരമായി ഒറ്റക്ക് നിസ്കരിക്കുമ്പോൾ അവസാനത്തിൽ കുനൂത്ത് ചിലപ്പോൾ ഓതാതിരിക്കാം, അല്ലാതെ ജമാഅത്ത് നമസ്കാരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതിയിട്ടില്ല. എവിടേക്കാണ് മടങ്ങേണ്ടത്? സഹാബിമാർ ഓതിയിട്ടില്ല. എവിടേക്കാണ് മടങ്ങേണ്ടത്? നമ്മൾ പരിശോധിക്കേണ്ടത് എന്താണ്, മനസ്സിലാക്കേണ്ടത് എന്താണ്, അതാണ്. അതുകൊണ്ട് അവിടേക്ക് മടങ്ങണം. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, അലൈക്കും ബി സുന്നത്തി വ സുന്നത്തി ഖുലഫായി അർ-റാഷിദീൻ അൽ മഹ്ദിയിൻ, നിങ്ങൾ എന്റെ ചര്യ പിൻപറ്റണം, എന്റെ കാലശേഷം എന്റെ സന്മാർഗം പിൻപറ്റുന്ന സന്മാർഗചാരികളായ ഖലീഫമാരുടെ പിൻഗാമികളുടെ ചര്യ പിൻപറ്റണം. അതിന് സഹാബത്തിന് എന്താ യോഗ്യത? അവരും മനുഷ്യരല്ലേ, അവർക്കൊക്കെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടല്ലോ. അവർ കള്ളുടിയന്മാരും നെമ്മാടികളുമായിരുന്ന ആൾക്കാരല്ലേ, അവരെഴുത്തും വായനയും അറിയാത്തവരായിരുന്നില്ലേ, അവർ മുശ്രിക്കുകളായിരുന്നില്ലേ. പക്ഷേ അവർ ഇസ്ലാമായപ്പോൾ അവർ ജീവിതം മുഴുവൻ സമർപ്പിച്ചു, അവർ മാറി, മുഴുവനായും മാറി. അവര് മാറിയത് കൊന്തയും പൂണൂരും ഒഴിവാക്കി ഐക്കലിലേക്കും ഒറുക്കിലേക്കും ഏലസിലേക്കും അല്ല, വിഗ്രഹത്തിൽ നിന്ന് ജാറത്തിലേക്കല്ല, ഇബ്രാഹിം നബിയിൽ നിന്ന് മുഹിദ്ദീൻ ശേഖിലേക്കല്ല, ശ്രീരാമനിൽ നിന്ന് റിഫായി ശേഖിലേക്കല്ല, ശ്രീകൃഷ്ണനിൽ നിന്ന് മമ്പറന്തങ്ങളിലേക്കല്ല, മറിയം ബീവിയിൽ നിന്ന് മൊനമ്പത്ത ബീവിയിലേക്കല്ല. പിന്നെയോ ഇബ്രാഹിം നബിയെ കാക്കണേ എന്ന് പ്രാർത്ഥന നിർത്തി അള്ളാഹുവിയെ കാക്കണേ എന്നാണ് പ്രാർത്ഥിച്ചത്. ആ മാറ്റമാണ്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ പ്രശംസിച്ചു പറഞ്ഞു, അവരെ പറ്റി പ്രശംസിച്ചു പറഞ്ഞു. സൂറത്തു തൗബയിലെ 100-ാമത്തെ വചനം, സാബിഖുനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ വല്ലദീന തബഊഹും ബിഹ്സാൻ റളിയല്ലാഹു അൻഹും വറദു അൻഹു, അല്ലാഹു അവരെ തൃപ്തിപ്പെട്ടു, അല്ലാഹുവിനെ അവരും തൃപ്തിപ്പെട്ടു. ആരാണ് അവർ? മുഹാജിറുകളും അൻസാറുകളുമായ സഹാബിത്ത്. സൂറത്തു തൗബയിലെ 100-ാമത്തെ വചനം, ഫൈൻ ആമനൂ ബിമി മിസ്ലമ ആമൻതും, നിങ്ങൾ വിശ്വസിച്ച പോലെ അവരും വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ ഫഖദ് ഇഹ്തദവു, സഹാബത്ത് വിശ്വസിച്ച പോലെ ജനങ്ങൾ വിശ്വസിക്കണം. മുനാഫിക്കുകളോടായി പറഞ്ഞു, മുനാഫിക്കുകളെ പറ്റി പറഞ്ഞു. സൂറത്തു ബഖറയിലെ 137-ാമത്തെ വചനം, ഫഇൻ ആമനൂ ബിമിസ്ലിമാ ആമൻതും, അതുകൊണ്ട്
സഹാബത്തിന്റെ ചെറിയ എന്താണെന്ന് പരിശോധിക്കണം. കാരണം തിരുനബി ചുണ്ടനക്കിയപ്പോൾ ആ ചുണ്ടനക്കിയ രൂപം, അവിടുത്തെ മുഖഭാവം നമ്മൾ ആരും കണ്ടിട്ടില്ല. അവിടുന്ന് ഇങ്ങനെ എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുമ്പോൾ അതെങ്ങനെയാണെന്ന് ശരിക്ക് കണ്ടതവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വീട്ടിൽ നിന്ന് ഒളിവെടുത്ത് പള്ളിയിൽ നിന്ന് ഒതുക്കരുത്. യാത്രക്കാരോ ഒന്നു മുറിഞ്ഞവരോ അല്ലാതെ പള്ളിയിൽ നിന്ന് ഒതുക്കരുത്. വീട്ടിൽ നിന്ന് ഒളിവെടുത്തിട്ട് പള്ളിയിലേക്ക് വന്ന് ജമാഅത്തായി നിസ്കരിച്ച് പള്ളിയിലേക്ക് വീട്ടിലേക്ക് തിരിച്ചു പോയാൽ പുറപ്പെട്ട് വീട്ടിൽ തിരിച്ചെത്തുന്നത് വരെ നമ്മൾ നമസ്കാരത്തിലായിരിക്കും. അൽഹംദുലില്ലാ, 1 മണിക്കൂർ നമസ്കാരം, 2 മണിക്കൂർ നിസ്കാരം, സുബഹി 1 മണിക്കൂർ, ദുഹർ 2 മണിക്കൂർ, ഇശ 2 മണിക്കൂർ എന്നിങ്ങനെ കിട്ടാനുള്ള മാർഗം എന്താ? വീട്ടിൽ പള്ളിയിലേക്ക് പോവുക. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, ഓൻ ഇങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞു, അതെങ്ങനെയാ? സഹാബത്ത് കാണിച്ചു തരികയാണ്. അങ്ങനെ നമ്മളുടെ അടുക്കൽ എത്തി, നെറ്റിനെയ്യരുത്, വിരലുകൾ കോർത്ത് പിടിക്കരുത്. പള്ളിക്കൽ വന്ന കാര്യമായ പരിപാടി വിരൽ കോർത്ത് പിടിക്കലാണോ അല്ലേ? അത് ചെയ്യാതിരുന്നാൽ 2 മണിക്കൂർ നിസ്കരിച്ച കൂലി 1 മണിക്കൂർ നിസ്കരിച്ച കൂലി കിട്ടും. ഇതിങ്ങനെ ചെയ്യല് ഹറാമൊന്നുമല്ലോ. പിന്നെയോ ഇത് ഒഴിവാക്കിയാൽ ഇൻഷാ അല്ലാ അതിന്റെ കൂലി കിട്ടും. അതുകൊണ്ട് ഈ വലിയ ബിസിനസ്സിൽ നമ്മൾ പങ്കാളികളാവുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. സഹാബത്താണ്, അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ലാ തസുബ്ബു അസ്ഹാബി. ബുഖാരിയിലെ 5-ാമത്തെ വള്ളിയും 12-ാമത്തെ വള്ളിയും 5-ാമത്തെ പേജിൽ എന്താ പറഞ്ഞത്? ലാ തസുബ്ബു അസ്ഹാബി, എന്റെ സഹാബിമാരെ നിങ്ങൾ കുറ്റം പറയരുത്, മൗലാന മൗദൂദിയെ പോലുള്ള ആളുകൾ സഹാബിമാരെ കുറ്റം പറഞ്ഞ കുറ്റം പേറിയവരാണ്. അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കുമാറാകട്ടെ. സഹാബിമാരെ പറ്റി കുറ്റം പറഞ്ഞ ധാരാളം ആളുകൾ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലുണ്ട്. അതിലാണ് ശേഖൻ ഒരു മനിയായികളും പെട്ടത്, അതിലാണ് അഹുൽ ഖുർആൻ പെട്ടത്. അങ്ങനെ സഹാബിമാരല്ലേ എന്ന രീതിയിൽ ജനങ്ങളെ, എന്താ അവിടുന്ന് പറഞ്ഞത്? നിങ്ങളെല്ലാവരും കൂടി അള്ളാഹുവിന്റെ മാർഗത്തിൽ പണമോ സമയമോ അധ്വാനമോ ചെലവാക്കിയാൽ എന്റെ ഒരു സഹാബി ചെലവഴിച്ച ഒരു മുദ്ദ്, ഇത്രയും മുദ്ദ്, 2 കോരൽ അല്ല അരമുദ്ദ്, അതിന്റെ അത്ര പോലും എത്തുകയില്ല. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അബൂബക്കർ റളിയല്ലാഹുവിന്റെ ഈമാൻ ഒരു തട്ടിലും ബാക്കിയുള്ളവരുടെ ഈമാൻ മുഴുവൻ ഒരു തട്ടിലും തൂക്കിയാൽ അബൂബക്കർ റളിയല്ലാഹുവിന്റെ ഈമാൻ കനം കൂടും. അള്ളാഹു അവരുടെ കൂടെ നമ്മളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. അപ്പോൾ സഹാബിമാരുടെ മാർഗം പിൻപറ്റണം അല്ലേ? നോക്കൂ, നമ്മൾ ആരാണ്? നമ്മുടെ മദ്ഹബ് ഏതാണ്? നമുക്ക് മദ്ഹബ് ഉണ്ട്. ഏതാണ് ആ മദ്ഹബ്? നമ്മൾ ശാഫികളാണ്, നമ്മൾ ഹനഫികളാണ്, നമ്മൾ ഹംബലികളാണ്, നമ്മൾ മാലിക്കികളാണ്. എന്തുകൊണ്ട്? എന്തുകൊണ്ട്? അവരെല്ലാവരും പറഞ്ഞത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹബ് പിൻപറ്റാനാ, സുന്നത്ത് പിൻപറ്റാനാ. അബു ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി, അതാണല്ലോ ശാഫി ഇമാമിനേക്കാൾ പഴയ മദ്ഹബ്. നമ്മളെ മുസ്ലിയാക്കന്മാർ നമ്മളെ വഞ്ചിച്ചു. അവര് പുതിയ മദ്ഹബാ പറഞ്ഞു തന്നത്. ഷാഫി ഇമാം ജനിക്കുന്നത് ഹനഫി ഇമാം മരിക്കുന്ന കൊല്ലത്തിലാണ്, 150-ൽ. ഇമാം അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ഇദാ സഹൽ ഹദീസ് ഫഹുവ മദ്ഹബി, ഹദീസ് സഹീഹായി കണ്ടാൽ അതാകുന്നു എന്റെ മദ്ഹബ്, അതാണ് എന്റെ മദ്ഹബ്. അവരാരും തക്ലീദ് ചെയ്യാൻ പറഞ്ഞില്ല, അവരാരും അന്തരമായി അനുകരിക്കാൻ പറഞ്ഞില്ല. അദ്ദേഹം പറഞ്ഞു, ലാ യഹില്ലു ലി അഹദിൻ അൻ യഖുദ ബിഖൗലിനാ മാ ലം യഅലം മിൻ ഐനാ ഖദഹു അഖദനാഹു. ഞാൻ ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അഭിപ്രായം ഏത് ഹദീസിൽ നിന്നെടുത്തു, ഏത് ആയത്തിൽ നിന്ന് എടുത്തു എന്ന് അറിയാത്ത ഒരാൾക്ക് എന്റെ വാക്ക് സ്വീകരിക്കാൻ അവകാശമില്ല. പെരിന്തൽമണ്ണയിൽ ഹനഫി പള്ളിയുണ്ട്, 4:50 ബാങ്ക് കൊടുക്കുന്നുണ്ട്. ബാങ്കിലും ഇഖാമത്തിലും അതുപോലുള്ള കാര്യങ്ങളിലും വ്യത്യാസങ്ങളുണ്ട് അല്ലേ? ഏറ്റിദാലിൽ അടക്കമില്ല, ഇടയിലെത്തത് അടക്കമില്ല. ആ നമസ്കാരത്തെ പിന്തുടർന്നാൽ ശരിയാകുമോ ഇല്ലേ? അത് തിരുനബിയുടെ നമസ്കാരമല്ല, നീ നമസ്കരിച്ചിട്ടില്ല. റസൂലുള്ളാഹി അങ്ങനെ നമസ്കരിച്ച ഒരാളോട് പറഞ്ഞത്, നീ നമസ്കരിച്ചിട്ടില്ല, നീ മടങ്ങിച്ചെന്ന് നമസ്കരിക്ക്, നീ നമസ്കരിച്ചിട്ടില്ല. എന്താ കാരണം? അടക്കമില്ലാത്തത് കൊണ്ട്. ഏത്തിദാലിൽ ഹനഫികൾക്ക് അടക്കമില്ല, ഇടയിലിത്തത്തിൽ അടക്കമില്ല, അല്ല അടക്കമില്ല, തെറ്റാണത്. അപ്പോൾ ഇതെങ്ങനെ വന്നോ? ഹനഫി ഗ്രന്ഥങ്ങൾ ഇന്ന് വന്നോ? എന്നാൽ നേതാവായ അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, ഏത് ആയത്തിൽ നിന്നാണ്, ഏത് ഹദീസിൽ നിന്നാണ് ഞാനൊരു തെളിവ് കണ്ടുപിടിച്ചതെന്ന് അറിയാത്തവന് അത് പിന്തുടരാൻ അവകാശമില്ല. പണ്ഡിതന്മാർക്ക് മാത്രമേ അത് പറ്റുള്ളൂ.
അപ്പൊ ആദ്യം പഠിക്കണം, അത് പഠിച്ചാ പിന്നെ ഹദീസ് കിട്ടിയില്ലേ, പിന്നെ അത് വേണം. അത് പഠിക്കുമ്പോ ഹദീസ് കയ്യിൽ കിട്ടി, പിന്നെ അത് സ്വീകരിച്ചാ മതിയല്ലോ. അതാണ് നോക്കൂ, അദ്ദേഹം അദ്ദേഹം പറയുന്നു, ഹറാമുൻ ഹറാമുൻ മല്ലം യഅരിഫു ദലീലി അയ്യുസ്തിയ ബികലാം അയ്യുസ്തിയ ബികലാമി, എന്റെ കലാം അനുസരിച്ച് ഫത്വ കൊടുക്കാൻ എന്റെ തെളിവറിയാത്തവന് പാടില്ല. ഇന്നമാ ഇന്നനാ ബഷറുൻ, ഞാൻ മനുഷ്യനാണ്. നഖൂലുൽ ഖൗല അൽയൗമ, ഇന്നൊരു വാക്ക് പറയും, വനർജു അൻഹു ഗദൻ, നാളെ തെറ്റാൻ തോന്നിട്ട് ഞാൻ മടങ്ങി വന്നു വരും, നിങ്ങൾ അതിന്റെ പിന്നാലെ പോകണ്ട. ഇതാണ് എല്ലാവരും എല്ലാരും പറഞ്ഞത്, ലാ തുക്കല്ലിദിനി, എന്നെ തക്ലീദ് ചെയ്യാൻ പാടില്ല. വൈഹക യാ യാഖൂബ്, അബൂ യൂസുഫ് ഉണ്ടല്ലോ വലിയ പണ്ഡിതനാണ് അദ്ദേഹത്തിന്റെ ശിഷ്യൻ, അദ്ദേഹത്തോട് പറയാം, വൈഹക യാ യാഖൂബ്, യാഖൂബേ നാശം, ലാ തക്തുബ് കുല്ലമാ തസ്മഉ മിന്നി, ഞാൻ പറയുന്നതെല്ലാം നീ എഴുതിയെടുക്കരുത് കേട്ടോ, ഞാൻ പറയുന്നത് എല്ലാം എഴുതിയെടുക്കരുത്. പൈനി അറ റയ്യല്ലോ, ഇന്ന് ഞാൻ ഒരു വാക്ക് ഒരഭിപ്രായം രൂപീകരിക്കും, പിന്നെയോ വാതുറുക്കുഹു കഥൻ, വാതുറുക്കുഹു കഥൻ, നാളെ ഞാനത്